നമസ്കാരം. അപ്പോൾ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോണത് അതായത് വാരിസും തുനിവും രണ്ട് സിനിമയൊരു കമ്പാരിസൺ ആണ്. അതായത് മോശമാണോ നല്ലതാണോ എന്നറിയിക്കാനുള്ള ഒരു രണ്ടുപേരും തമ്മിലൊരു കമ്പാരിസൺ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, അഖിലേ പറഞ്ഞു. എൻ്റെ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ തുനിവിനേക്കാളും നല്ലത് വാരിസാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വില്ലൻ ക്യാരക്ടർ തുനിവിൽ ഒന്നുമില്ല ഉണ്ടായി കളഞ്ഞു. ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയേണ്ടത്ര വലിയൊരു ഒരു മേജറായിട്ടുള്ള മെജോറിറ്റി ഉള്ള ഒരു വില്ലനല്ല ശരിക്കും പറഞ്ഞത്. പിന്നെ അതിലെ ഫൈറ്റ് സീൻസ് ഒന്നും വാരിസിൻ്റെ അത്രയും പോരാ. വാരിസിലെ ഫൈറ്റ് സീൻസ്, വാരിസ് സിനിമ ലാഗുണ്ട് കുറച്ച്, അവരുടെ കുറച്ച് ലാഗുണ്ട്. പക്ഷെ എന്നാലും വാരിസിൻ്റെ ഫൈറ്റ് സീനിൻ്റെ അത്രയൊന്നും ഇല്ല. പിന്നെ തുനുവിൻ്റെ ക്ലൈമാക്സിനുള്ള വെടിവെപ്പും കാര്യങ്ങളൊക്കെ അത് എന്താണ്, ആ അത്രയും 10-35 ബോട്ട് വന്നിട്ട് ഒരു ബോട്ടിന് വെടിവെച്ച് ഇടാൻ പറ്റാത്ത ഫോഴ്സാണ് അതിനകത്തുള്ളത്. മൂന്ന് ഹെലികോപ്റ്റർ സ്പോയിലർ ഉണ്ടാവും കേട്ടോ ഈ വീഡിയോയിൽ. ചിലപ്പോൾ സ്പോയിലർ ഉണ്ടാവും, ഞങ്ങൾ ഓപ്പൺ ആയിട്ട് പറയാണ്. അപ്പോൾ സ്പോയിലർ ഉണ്ടാവും. ചിലപ്പോൾ സിനിമ എന്തായാലും കാണാം, നിങ്ങൾ രണ്ട് സിനിമയും കാണാം. നിങ്ങളുടെ അഭിപ്രായം കൂടി എന്തായാലും വിലപ്പെട്ടതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ തോന്നുന്നു മാത്രമാണ്. അപ്പൊ ഞങ്ങൾ ഓൾറെഡി രണ്ട് ഫിലിമും ഇപ്പൊ കണ്ടു കഴിഞ്ഞു. സോ അതിൽ പാട്ടുകൊണ്ടാണെങ്കിലും എല്ലാം തുനുവിനേക്കാൾ ബെറ്റർ ആണല്ലേ. വാരിസാണ് തുനുവിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ എന്ന് പറഞ്ഞാൽ പാട്ടിനെക്കാട്ടും എല്ലാത്തിനെക്കാട്ടും കുറച്ചുകൂടി നല്ലത് വാരിസ് തന്നെയാണ് തുനുവിനേക്കാട്ടും. രണ്ട് വിജയും അജിത്ത് ആയാലും അവരുടെ സ്ക്രീൻ പ്രസൻസ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഡയറക്ഷനും അത്യാവശ്യം നല്ലതാണ്. പിന്നെ വാരിസിനകത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി എൻ്റർടൈൻമെൻറ്റ് അത് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പാസവും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാൽ അത്യാവശ്യം വേണ്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇട്ടിട്ടാണ് എടുത്തേക്കുന്നത്. പൊതുവേ വിജയിനെ എല്ലാവരും ഇങ്ങനെ പറയണത് എന്താണ്, രക്ഷകൻ എന്നുള്ള രീതിയിലൊക്കെ കൊണ്ടുവന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് അങ്ങനെ രക്ഷകൻ എന്നുള്ള അങ്ങനെയാണെങ്കിൽ തുനിവ് നോക്കണെങ്കിൽ തുനിവിൽ അജിത്ത് കാണിക്കുന്ന ഒരു രക്ഷകൻ തന്നെയാണ്. അതായത് ഈ തമിഴ് സിനിമയിൽ രക്ഷണില്ലാത്ത സിനിമ ഇല്ല. രക്ഷണില്ല എന്നുള്ളത് അതൊരു ഫാമിലി ഓറിയന്റഡ് ആയിരിക്കണം. ഫാമിലി ബന്ധപ്പെട്ട അതാണെങ്കിൽ രക്ഷകൻ അല്ലാണ്ട് വരുവോ. എന്തർത്ഥത്തിലാണ് ആൾക്കാർ പറഞ്ഞത് നമുക്കറിയില്ല. ഇതിലിപ്പോ നമ്മൾ എങ്ങനെ ആൾക്കാർ കമന്റ് ചെയ്യുന്നത് നമുക്കറിയാം. പിന്നെ ഉണ്ട് ഈ പറഞ്ഞ കൈദി പോലെയും അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമകളുണ്ട്, ഇല്ലാന്നല്ല പറഞ്ഞത്. എല്ലാവരും അത്യാവശ്യം നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്. മറ്റേ അഭിനയിച്ചിട്ടുണ്ട്. മഞ്ജുവരുടെ സീനൊക്കെ അടിപൊളി സീനുകളാണ്. ഒരു രക്ഷയില്ലാത്ത സീനുകളാണ്, അത്യാവശ്യം നല്ല സീനുകളാണ് രണ്ടുപേരുടെ ആ പടത്തിൽ. പക്ഷെ തുനിവ് എന്തൊക്കെയോ പോരായ്മകൾ ആ പടത്തിൽ കറക്റ്റായിട്ട് നമുക്ക് തോന്നി. നമുക്ക് എനിക്ക് പേഴ്സണൽ ആയിട്ട് ആ അജിത്തിനെ കാണിച്ച് ഒരു ഒരു അത്ര എനിക്ക് വാരിസിന് വലിയ പ്രതീക്ഷ എടുക്കുക. തുനുവിന് പ്രതീക്ഷ എടുത്തു വന്നതാണ് ഞാൻ. ഞാൻ ഉദ്ദേശിച്ചു സത്യം പറഞ്ഞു, ഞാൻ മണി ഹേസ്റ്റിന്റെ കോപ്പിയാണെന്നൊക്കെ വിചാരിച്ചു ഞാൻ വന്നു. എനിക്ക് തോന്നുന്നു മണി ഹേസ്റ്റിന്റെ കോപ്പി എടുക്കണത് ഇതിന് നല്ലതാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഭയങ്കരമായിട്ട് ഒരു ബ്ലാസ്റ്റിംഗ് വരെ അത് കാണിക്കണത്, ഇത്രയും ബ്ലാസ്റ്റിംഗ് എടുത്ത് ആ മനുഷ്യന്മാരെ കൊല്ലുന്നത് വളരെ മോശമായിട്ടാണ്. മോശമായിട്ടുള്ള രീതിയിലേക്കാണ്. അത്രയും പേര് അതിന്റെ ഉള്ളിലുള്ള ജീവനക്കാരെ മുഴുവൻ കൊല്ലണം ഇന്ത്യൻ ആർമി സമ്മതിക്കുക എന്നൊക്കെ പറയണത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അംഗീകരിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങളാണ്. പിന്നെ വാരിസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കുറച്ച് അത്യാവശ്യം പ്രകാശ് രാജ് ഒക്കെ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പ്രകാശ് രാജ്, വിജയ്, ശരത്കുമാർ, പിന്നെ ചെറിയ റോൾ എസ് ജെ സൂര്യ. പിന്നെ കോമഡി ഒക്കെ മറ്റേനകത്ത് തുനുവിനകത്ത് മറ്റേ കോമഡി ഒരു പരസ്യ പ്രായം ചെന്ന ഒരാളെ കോമഡി അതിനാക്കിട്ട് മെയിൻ കോമഡി പക്ഷേ ഇതിനകത്ത് വിജയ് ബാബു വിജയ് നമ്മളുടെ കോമഡി ഒക്കെ അത്യാവശ്യം വർക്ക്ഔട്ട് ആയിട്ടുണ്ട്. സോറി യോഗി ബാബു ആയിട്ടുള്ള പാസവും കാര്യങ്ങളും ഉണ്ട് സിനിമക്കകത്ത്. പക്ഷെ എന്നാലത് ഓവറായിട്ട് എനിക്ക് തോന്നിയില്ല. കാണുന്നവരുടെ മൈൻഡ് അനുസരിച്ചിരിക്കും. നിങ്ങക്ക് എങ്ങനെയാ തോന്നിച്ചാൽ അത് കമന്റ് ചെയ്യുക. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. രണ്ട് സിനിമ കാണണോട്ടോ, നമ്മള് സിനിമ താഴ്ത്തിക്കെട്ടണല്ല. നിങ്ങൾ രണ്ട് സിനിമ കണ്ടു, നിങ്ങളുടെ ഒരു തീരുമാനമുണ്ട്. ഇപ്പൊ ഞങ്ങള് പറഞ്ഞല്ല, ഇപ്പൊ ഞങ്ങളെ പോലുള്ള ആൾക്കാർ റിവ്യൂ ഇടുന്ന ആൾക്കാരുണ്ട് സ്പെഷ്യലായിട്ട്. പക്ഷെ അതല്ല ശരിക്കും ഉള്ളത്. നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യുക എങ്ങനെയാണ് ഈ സിനിമ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അത് ഓക്കെയാണ്. മറ്റുള്ളവർ പറയണ കണ്ടിട്ട് നിങ്ങൾ കാണണമെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. നിങ്ങളുടെ മനസ്സിൽ ഈ പടം കാണണം അല്ലെങ്കിൽ ഇത് കാണണം അത് കണ്ടിട്ട് അല്ല, അതല്ല എൻ്റെ ശരി. അല്ലാണ്ട് ഒരാൾ പറഞ്ഞു കണ്ടിട്ട് മോശം ഉണ്ടാകുന്നു പറഞ്ഞു. ഞങ്ങളുടെ തോന്നിയ കാര്യങ്ങളാണ് പറഞ്ഞത്. ക്ലാഷ് റിലീസ് ആയതുകൊണ്ടാണ് ഇപ്പൊ അങ്ങനെ രണ്ടും കൂടി ഇതായിട്ട് പറയേണ്ടി വന്നത്. ക്ലാഷ് റിലീസ് വരുള്ളൂ, അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. സോ എന്തായാലും രണ്ട് ഫിലിമും രണ്ട് സിനിമ കാണാം. വൺ ടൈം വാച്ചിങ് ആണ്. പിന്നെ തുനുവിന് കുറച്ച് മിസ്റ്റേക്സ് അല്ല, കുറച്ച് കുറെ കുറച്ച് പോരായ്മകളുണ്ട്. വാരിസിനും പോരായ്മകളുണ്ട്. പക്ഷെ എന്നാലും അതൊരു ഫാമിലി എന്റർടൈൻമെന്റ് രീതിയിൽ അത്
മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട് ഒരുപാട്. എനിക്കും തോന്നുന്നത് ഒരു അറ്റാച്ച് ഉണ്ട് ശരിക്കും പറഞ്ഞു. പക്ഷെ അതിന്റെ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഇതിന്റെ അത്ര ഇല്ല, വാരിസിന്റെ അത്ര ഇല്ല. പിന്നെ തുനിവിനകത്ത് പറയുന്നുണ്ടെങ്കിൽ അയിത്തിന്റെ കുറച്ച് ട്രിക്സ് ഉണ്ട്, മറ്റേ ഡാൻസ് കളിക്കുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അടിപൊളി സംഭവങ്ങളാണ്. അതൊക്കെ രസമാണ്, അത് കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര മൂഡായിട്ടുണ്ട്. അതൊക്കെ അത് കാണാനൊക്കെ അടിപൊളിയാണ്. അപ്പം ഇത്രേ ഉള്ളൂ, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇത്രേ ഉള്ളൂ. രണ്ട് ഫിലിമും പോയി കാണാം, രണ്ടും വൺ ടൈം വാച്ച് ആണ്. മാക്സിമം എല്ലാരും പോയി കാണാം, ഫിലിം എല്ലാരും പോയി കാണാം, എൻജോയ് ചെയ്യാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാ ആരെയായാലും അജിത്തിനെ ആയാലും വിജയനെ ആയാലും രണ്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സിനിമകൾ കാണുക. ഒരു സിനിമ താഴ്ത്തി കെട്ടിയിട്ട് വേറെ സിനിമയെ പൊക്കി പറഞ്ഞല്ല, ഞങ്ങൾക്ക് തോന്നിയ കാര്യങ്ങളാണ് പറഞ്ഞത്. സോ നിങ്ങൾക്ക് എന്താണോ കമന്റിൽ പറയാനുള്ളത് അത് നിങ്ങൾ കമന്റിൽ ഇടുക, നമ്മൾ അംഗീകരിക്കുന്നതായിരിക്കും അല്ലേ, വേറെ വഴിയില്ലല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയണമല്ലോ. നമുക്ക് ഇതുപോലെ ട്രോളൊക്കെ വരുമെന്ന് അറിയാൻ പാടില്ല, നമ്മൾ ആരൊക്കെ ഇതിനകത്ത് കമന്റിൽ തെറി പറയുമെന്ന് അറിയാൻ പാടില്ല. നല്ലത് പറയാനുണ്ടാവും, രണ്ടും ഞങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഇതിൽ കാണാം. ശരി.